അമേസിംഗ് സ്കോട്ട്ലാൻഡ് സീരീസിൻ്റെ അവസാനത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒമാനിലെ അതിമനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ച ശേഷം ലിവർപൂളിലേക്കുള്ള ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. എന്തൊരു സണ്ണി വെതറല്ലേ ഇന്ന്. അതെ, നമ്മളുള്ള 4-5 ദിവസം മുഴുവൻ നമ്മളെ ബുദ്ധിമുട്ടിച്ചു മഴയും കാറ്റും. ഇപ്പോൾ ദാ അവസാനത്തെ ദിവസം നമ്മൾ വണ്ടിയിലിരുന്ന് തിരിച്ചു പോകുമ്പോഴാണ് നല്ല വെതർ. ടിപ്പിക്കൽ ഇംഗ്ലീഷ് വെതർ, ഒന്നും പറയാനില്ല. നല്ല കാലാവസ്ഥയിൽ നല്ല ഭംഗിയുള്ള ഒരു ലേക്ക് കണ്ടപ്പോൾ ഒന്ന് സൈഡാക്കിയതാണ്. എന്ത് കാമൻ സെറീന അല്ലേ, ആ വെള്ളമൊക്കെ നോക്കൂ. ഇതുവരെ കാണാത്ത ഒരു ക്വയറ്റ്നെസ്സും ആ എന്തൊരു ഭയങ്കര ഡിഫറെൻറ്റ് സീനാട്ടോ അത്. ഈ മോട്ടോർ വേ അല്ലാത്ത ഈ ചെറിയ റോട്ടുകൂടെ പോകുമ്പോഴാണ് നമ്മൾ ഈ ചെറിയ ടൗൺസും ഒക്കെ കാണുക. അപ്പോഴാണ് കുറച്ച് ആൾക്കാരും ബഹളവും ആകപ്പാടെ ഒരു ലോട്ട് ഓഫ് ആക്ഷനായിട്ട് നമുക്ക് കാണാൻ കിട്ടുക. നല്ല രസമാണ് ഒരു ലൈഫ് നമുക്ക് ഇവിടെ കാണാം ഇങ്ങനെ വണ്ടിയിൽ കൂടെ തന്നെ. ഈ വഴി കൂടെ പോകുമ്പോഴാണ് ഒരു ഭംഗിയുള്ളൊരു വാട്ടർഫോൾ ഉണ്ട്. നല്ലൊരു ലൊക്കേഷനാണ്. ഈ വാട്ടർഫോളിൻ്റെ പേര് ഫോൾ ഓഫ് ഫെലോക്ക് എന്നാണ്. ഇത് ലോക്ക് ലോമണ്ട് ആൻഡ് ട്രൊസാക്സ് നാഷണൽ പാർക്കിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഞങ്ങളിത് അവിടെ വണ്ടി പാർക്ക് ചെയ്തോടത്തുനിന്ന് ഏകദേശം ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട്. ഞങ്ങൾ ഈ സ്പോട്ടിൽ പണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ പ്രിസ്റ്റീൻ ഒരു കാട്ടിൻ്റെ ഇടയിൽ കൂടെ ഒരു ചെറിയൊരു വഴി. അവിടുന്ന് നടന്ന് മെല്ലെ 5-10 മിനിറ്റിൽ നമ്മൾ ആ വാട്ടർഫോൾസിൻ്റെ അവിടെ എത്തും. നമുക്കിനി നോക്കാം എന്തൊക്കെയാണ് അവിടെ കാഴ്ചകളുള്ളത്. ഈ വാട്ടർഫോളിൻ്റെ ഹൈറ്റ് 30 അടിയാണ്. നല്ല ശക്തിയിലാണ് വെള്ളം വരണത്. പിന്നെ താഴെ അത് വന്നൊരു പൂള് പോലെയൊക്കെ ആയിട്ട് അങ്ങനെ താഴത്തേക്ക് ചെറുതായി ഒഴുകി പോകും. കുറച്ച് ഡേഞ്ചറസ് ആണ് ഈ പൂള്, പ്രത്യേകിച്ചും മഴയൊക്കെ പെയ്യുന്ന സമയത്ത്. അതുകൊണ്ട് ഇറങ്ങണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ച് വേണമെന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു, വാട്ടർഫോളൊക്കെ ഒന്ന് അഡ്മയർ ചെയ്തു. പല ആംഗിൾസ് നിന്നും നോക്കി താഴത്തേക്ക് ഇറങ്ങി കുറച്ച് ഫോട്ടോസ് എടുത്തു. കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ മെല്ലെ അവിടുന്ന് തിരിച്ചു. എത്ര നേരമായി ഈ ലേക്കിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോകണു. ഞാൻ അടുത്ത് എവിടെയെങ്കിലും പാർക്കിങ്ങിൻ്റെ സ്പേസ് ഉണ്ടോ ഒന്ന് നിർത്തൂട്ടോ, നമുക്ക് അവിടുന്ന് ലഞ്ച് കഴിക്കാം. എനിക്ക് കുറച്ച് മുമ്പിൽ തന്നെ ഉണ്ടാവുന്നുണ്ട് പാർക്കിംഗ്, നമുക്ക് നോക്കാം. ഞങ്ങൾ ഈ ലേക്ക് സൈഡിൽ തന്നെയാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ നിർത്തിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊന്ന് പുറത്തൊക്കെ ഇറങ്ങി നോക്കിയപ്പോഴാണ് കുറച്ച് ദൂരെ ഒരു റിവർ ബാങ്ക് പോലെ തോന്നി, ഒരു പിക്നിക് ഏരിയ പോലെ കണ്ടു.
അവിടെ കുറേ ആൾക്കാരൊക്കെ ഇരുന്ന് എന്തൊക്കെയോ ആക്ടിവിറ്റി പോലെ ചെയ്യുന്നുണ്ടപ്പോൾ എന്നാൽ വഴിയുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് അവിടെ പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ അതിനുവേണ്ടി ഞങ്ങളൊന്ന് പോയി നോക്കുകയാണ്. ഈ കാണുന്ന ലേക്കിൻ്റെ പേര് ലോക്ക് ലോമണ്ട് എന്നാണ് കേട്ടോ. ഇത് വളരെ വലിയൊരു ലേക്കാണ്. അതുമാത്രമല്ല വൺ ഓഫ് ദ മോസ്റ്റ് പോപ്പുലർ ലേക്സും കൂടിയാണ്. ഈ മുഴുവൻ പ്രദേശത്തിൻ്റെ പേര് തന്നെ ലോക്ക് ലോമണ്ട് ആൻഡ് ട്രൊസാക്സ് നാഷണൽ പാർക്കാണെന്ന് പറഞ്ഞുല്ലോ. അപ്പോൾ ഈ ലേക്ക് ഏകദേശം 39 കിലോമീറ്റർ അറ്റ നീളത്തിലാണിത് കിടക്കണത്. അപ്പോൾ നമ്മൾ ഈ വരുന്ന വഴി 2 സൈഡിലും നമുക്ക് കുറേ ദൂരം നമ്മളെ കൂടെ ഈ ലേക്ക് ഇങ്ങനെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ ലേക്കിൻ്റെ സൈഡിൽ നിറച്ച് റിസോർട്ട്സും ഇങ്ങനെ കുറേ പിക്നിക് ഏരിയാസും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് പല ആക്ടിവിറ്റീസ് ചെയ്യാനും. അപ്പോൾ ഭയങ്കര പോപ്പുലറാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്താണ് അപ്പോൾ ഞങ്ങളും ഇതാ കുറച്ച് നേരം എൻജോയ് ചെയ്യണത്. അപ്പം നമ്മളിപ്പോഴും സ്കോട്ട്ലൻഡിൽ തന്നെയാണ്, പക്ഷേ ഹൈലൻഡ്സ് ഭാഗം വിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഗ്ലാസ്ഗോ എത്താറായി. അപ്പോൾ ഇനിയിപ്പോൾ മിക്കവാറും ഈ മോട്ടോർ വേ അങ്ങനത്തെ റൂട്ടിൽ കൂടെ ഉള്ള ഒരു ഡ്രൈവ് ആവും. അതെ, ഓൾറെഡി റോഡിൽ മുഴുവൻ ട്രാഫിക്കാണ്. എല്ലാവരും ഹോളിഡേസ് ഒക്കെ ബാക്ക് ടു ഹോം അതുകൊണ്ട് ഇത്രയും തിരക്ക് അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. അത്രയും തിരക്കാണ് റോഡിൽ. ഇവിടെ ഒരു 230-240 മൈലുണ്ട്. 3.25-4 മണിക്കൂറാണ് കാണിക്കുന്നത് ലിവർപൂളിലേക്ക്. അപ്പം എന്നാൽ അങ്ങനെയാണ് നമുക്ക് പോവാം. ഈ മോട്ടോർ വേ കണ്ടിട്ടും ഇൻട്രസ്റ്റിംഗ് വല്ല സൈറ്റ്സ് ഉണ്ടെങ്കിൽ അപ്പൊ അത് കാണാം. അല്ലെങ്കിൽ ഇനി ലിവർപൂൾ എത്താറാവുമ്പോ നമുക്ക് കാണാം. അങ്ങനെ 5 ദിവസത്തെ ട്രിപ്പിൻ്റെ അവസാനത്തിൽ നമ്മൾ തിരിച്ച് ലിവർപൂളിൽ തന്നെ ഓൾമോസ്റ്റ് എത്തിയിരിക്കുകയാണ്. ട്രിപ്പ് നല്ല രസമുണ്ടായിരുന്നു. ഐൽ ഓഫ് സ്കൈ കുറേ കാലമായിട്ട് ഞങ്ങളുടെ ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അത് കവർ ചെയ്യാൻ പറ്റിയതിൻ്റെ സന്തോഷം തീർച്ചയായും ഉണ്ട്. പക്ഷേ വെതർ കണ്ടീഷൻസ് അത്ര ഫേവറബിൾ അല്ലാതിരുന്നുകൊണ്ട് വേണ്ട പോലെ അത് പകർത്താൻ പറ്റിയോന്ന് അറിയില്ല. പ്രത്യേകിച്ചും ആദ്യത്തെ ദിവസം ഐൽ ഓഫ് സ്കൈയിലെ മഴ നല്ലോണം പറ്റിച്ചു. അതുകൊണ്ട് ആ സ്ഥലത്തിൻ്റെ ഭംഗി ക്യാമറയിൽ ഒരു പക്ഷെ വേണ്ട പോലെ പതിഞ്ഞുണ്ടാവില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. അതർവൈസ് ദ ട്രിപ്പ് വാസ് ഗുഡ്, റിയലി ഗുഡ്. അപ്പോൾ ഈ ട്രിപ്പിൻ്റെ വേറൊരു പ്രത്യേകത ഉണ്ടായിരുന്നത്, ഇതിപ്പോൾ നമ്മൾ നടത്തിയത് കൊറോണ വൈറസിൻ്റെ ആ ഒരു ബാക്ക് ഡ്രോപ്പിലാണ്. അപ്പോൾ അതിൻ്റെതായ ചില ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ട്രിപ്പ് ചെയ്തപ്പോൾ തന്നെ നമ്മൾ മെയിൻ അട്രാക്ഷൻസ് ഒക്കെ നമ്മൾ അവോയ്ഡ് ചെയ്തായിരുന്നു. തിരക്കുള്ള സ്ഥലങ്ങളും അങ്ങനല്ലേ അകത്ത് കയറി കാണേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് ഇത് പ്രൈമറിലി ഒരു നേച്ചർ അല്ലെങ്കിൽ ആക്ടിവിറ്റി സ്ഥലം കാണുന്നതും പുറത്തുനിന്നുള്ള ഭംഗി ആസ്വദിക്കുകയും അങ്ങനത്തെ ഒരു ട്രിപ്പായിട്ട് കാർ ഡ്രൈവ് അങ്ങനെയായിട്ടാണ് നമ്മളത് പ്ലാൻ ചെയ്തത് തന്നെ. അപ്പോൾ ഏകദേശം അതൊക്കെ നമ്മൾ ചെയ്തു. പിന്നെ പോകുമ്പോഴും വരുമ്പോഴൊക്കെ നമ്മൾ കുറേ അതിൻ്റെ പ്രോട്ടോകോൾസും ഫോളോ ചെയ്തിട്ടുണ്ട്. നമ്മൾ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എന്തായാലും ഞങ്ങളിതാ വീട്ടിൻ്റെ ആൾമോസ്റ്റ് അവിടെ എത്തി. ഈ ട്രിപ്പും ഈ വീഡിയോയും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതെ, ഈ സീരീസിലുണ്ടായിരുന്ന വീഡിയോസൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും ഇത് കാണാൻ മറന്നിട്ടുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഇടാം, മുകളിൽ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത യാത്ര എപ്പോഴാണെന്നൊന്നും അറിയില്ല, പക്ഷെ നിങ്ങൾ കൂടുതൽ വീഡിയോസുമായിട്ട് തീർച്ചയായും വരും. അതൊക്കെ കാണാൻ വേണ്ടി സ്റ്റേ ട്യൂൺഡ്. See you soon. Bye bye. Bye.